ഹായ് ഫ്രണ്ട്സ്, ഈ രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കുക. വിശദാംശങ്ങൾ പിന്നാലെ വരുന്നു. ഈ വാക്ക് പൊതുവെ ഉച്ചരിക്കുന്നത് വോയേജ് എന്നാണെങ്കിലും ശരിയായ ഉച്ചാരണം വോയിജ് എന്നാണ്. വോയിജ് വോയിജ് എന്നാൽ കപ്പൽ യാത്ര, സമുദ്രയാത്ര, നാവിക പര്യടനം, യാത്ര, സഞ്ചാരം, ലോകം ചുറ്റി സഞ്ചരിക്കുക എന്നൊക്കെ. ശുഭയാത്ര, യാത്രാമംഗളങ്ങൾ, പോയി വരിക, അങ്ങനെ യാത്ര പോകുന്നവർക്ക് മംഗളങ്ങൾ നേരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. ആ വാക്കാണ് BONVOYAGE. ഇത് ബോൺ വോയിജ് എന്നോ ബോൺ വോയേജ് എന്നോ അല്ല ഉച്ചരിക്കേണ്ടത്, ബോൺ വൊയാഷ് എന്നാണ്. ബോൺ വൊയാഷ്. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വോയിജ് എന്നും യാത്രാമംഗളങ്ങൾ നേരുമ്പോൾ ബോൺ വൊയാഷ് എന്നും ഉച്ചാരണം. രണ്ടാമത്തെ വാക്ക് APPETITE. ഈ വാക്കിൻ്റെ പല അർത്ഥങ്ങളിൽ ഒരർത്ഥമാണ് വിശപ്പ്. പൊതുവെ അപ്പറ്റൈറ്റ് എന്നാണ് ഈ വാക്ക് ഉച്ചരിച്ച് കേട്ടിട്ടുള്ളത്. എന്നാൽ ഉച്ചരിക്കേണ്ടത് ആപ്പിറ്റൈറ്റ് എന്നാണ്. ആപ്പിറ്റൈറ്റ്. യാത്രാമംഗളങ്ങൾ നേരുന്നതുപോലെ ഭക്ഷണത്തിന് മുൻപ് ഭക്ഷണം നന്നായി ആസ്വദിക്കൂ, നല്ല വിശപ്പ് നേർന്നുകൊള്ളുന്നു എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് BONAPPETITE. അപ്പറ്റൈറ്റിൻ്റെയും ഇതിൻ്റെയും സ്പെല്ലിങ് തമ്മിൽ ശ്രദ്ധിക്കുക. APPETITE. ഇതിൻ്റെ ഉച്ചാരണം ബോൺ ആപ്പിറ്റൈറ്റ് എന്നല്ല, ബോൺ ആപ്പെറ്റി എന്നാണ്. ബോൺ ആപ്പെറ്റി. ശ്രദ്ധിക്കുക, അവസാനത്തെ ടി സൈലൻ്റാണ്. യാത്ര പോകുന്നവർക്ക് ബോൺ വൊയാഷ്, ഭക്ഷണം കഴിക്കാൻ പോകുന്നവർക്ക് ബോൺ ആപ്പെറ്റി. ശക്തമായ മഴ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ ആരോഗ്യസ്ഥിതി കാത്തു സൂക്ഷിക്കുക. പനി, ചുമ മുതലായവ. ചുമയ്ക്ക് ഇംഗ്ലീഷിലുള്ള വാക്കാണിത്. ഇത് കഫ് അല്ല, കോഫ്. COUGH ഈസ് നോട്ട് കഫ് ബട്ട് കോഫ്. മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മരുന്നിന് പറയുമ്പോൾ കഫ് സിറപ്പ് എന്നല്ല, കോഫ് സിറപ്പ് എന്ന് പറയാൻ ശ്രമിക്കുക. കോഫ് സിറപ്പ്.